ഫാസ്റ്റ് ട്രാക്കിലേക്ക് നിരവധി പേർ കത്തിലൂടെയും ഇമെയിലൂടെയും അതുപോലെ ഫോണിലൂടെയും ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്, ഒരു യൂസ്ഡ് കാർ വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടതെന്ന്. ഫാസ്റ്റ്ട്രാക്കിൻ്റെ മുൻ എപ്പിസോഡിൽ ഞങ്ങളിത് ടെലികാസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ നിങ്ങളുടെ ആവശ്യത്തെ മാനിച്ച് ഈ എപ്പിസോഡിൽ ഒരു യൂസ്ഡ് കാർ വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അറിയേണ്ടത് എന്ന് ഒന്നുകൂടി ഞങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നു. പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് ഒരു സെക്കൻഡ് ഹാൻഡ് കാർ മേടിക്കുന്ന സമയത്ത്. അതിൽ മെയിനായിട്ട് വരുന്നത് എന്ന് പറയുന്ന സമയത്ത് വണ്ടിയുടെ സ്ട്രക്ചറൽ ഡാമേജസ്, ഫ്രണ്ടൽ ഇമ്പാക്റ്റ്, അതായത് ഫ്രണ്ടൽ കൊളിഷൻ ഇല്ലാത്ത വെഹിക്കിൾസ് നമ്മൾ നോക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ രണ്ട് ഭാഗങ്ങൾ, അതായത് സ്ട്രട്ട് അസംബ്ലി എന്ന് പറയും, ഇവിടെയാണ് വരുന്നത്. ഇത് മെയിനായിട്ട്, ഇത് ഡാമേജ് ഉണ്ടെങ്കിൽ ഒരിക്കലും വെഹിക്കിളിൻ്റെ അലൈൻമെൻറ്റും കാര്യങ്ങൾ ശരിയാവില്ല. അപ്പോൾ ടയേഴ്സ് വേഗം ചെത്തിപ്പോവും, ഫ്രണ്ടൽ ഇമ്പാക്റ്റ് ഉണ്ടെങ്കിൽ ഈ പാർഷൻസ് ഡാമേജ് ആയിട്ടുണ്ടാവും. ഫസ്റ്റ് ഫ്രണ്ടൽ ഇതിൽ നോക്കേണ്ടത്, ഇത് അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ കമ്പനിയിൽ വരുന്ന സമയത്ത് ഒറിജിനൽ ടേസ്റ്റിംഗ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും അത് റിപ്പയർ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ ഒറിജിനാലിറ്റി ഉണ്ടാവില്ല. പിന്നെ വരുന്നത് ഇത് സൈഡ് ഇമ്പാക്റ്റ് ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റുകയാണെങ്കിൽ ഈ വന്നിട്ട് ഐ പില്ലർ എന്ന് പറയും, ഈ സെൻറ്റർ പില്ലർ, ഇതും വന്നിട്ട് സ്ട്രക്ചറാണ് വണ്ടിയുടെ. ഒരു റൂഫ്, ബോട്ടം, റണ്ണിങ് ബോർഡ് ഇതിനെ താങ്ങുന്ന ഒരു മെയിൻ സ്ട്രക്ചറാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇതിലെന്തെങ്കിലും ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ റിപ്പയർ ചെയ്താൽ വണ്ടിയുടെ ആ ഷേപ്പ്, ഒറിജിനാലിറ്റി ഷേപ്പ് കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല. അത് രണ്ടാമത് ഇവിടെയും വന്നിട്ട് ഒറിജിനൽ സ്പോട്സ് ഉണ്ടാവും, ഫാക്ടറി വെൽഡഡ് സ്പോട്സ് ഉണ്ടാവും. ആ സ്പോട്സ് അത് റിപ്പയർ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ ഒറിജിനാലിറ്റി വരുമില്ല. പിൻവശം, റിയർ സൈഡ്, അതിലും വന്ന് എന്തെങ്കിലും ഇമ്പാക്റ്റ് വരികയാണെങ്കിൽ, അതായത് മേജർ ഡാമേജസ്, സപ്പോസ് സഡൻ ബ്രേക്ക് എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, ബാക്കിൽ വരുന്ന വണ്ടി അപ്ലൈ ചെയ്യാതെ, ബ്രേക്ക് അപ്ലൈ ചെയ്യാതെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒരു ഡയറക്റ്റ് ഇമ്പാക്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഉള്ളിൽ വരുന്ന ഫ്രെയിംസ് ഷ്രിങ്ക് ആവും, അതായത് ചുരുങ്ങും. അപ്പോൾ അങ്ങനെ ഈ താഴെ ഈ ഡിക്കി അടയുന്ന ഭാഗങ്ങളിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും നമുക്ക്. റിയർ ആക്സിൽ വരുന്ന സമയത്ത് ടയറിൻ്റെ അലൈൻമെൻറ്റ് ശരിയല്ലെങ്കിൽ, ഇത് ആക്സിഡൻ്റ് ആയിട്ട് ബാക്കിൽ വന്നിട്ട് ആ സ്ട്രക്ചർ ഫിക്സ് ചെയ്യുന്ന ഭാഗത്ത് എന്തെങ്കിലും റിപ്പയർസ് വന്നാൽ, റിപ്പയർ ചെയ്താൽ തീർച്ചയായിട്ടും ഒരിക്കലും ആ ടയറിൻ്റെ മിസ്അലൈൻമെൻറ്റ് നമുക്ക് ശരിയാക്കാൻ പറ്റില്ല. ടയർ വയർ കംപ്ലയിൻറ്റ് കാണിച്ചുകൊണ്ടിരിക്കും. സാധാരണ ആൾക്കും നോക്കിയിട്ട് അറിയാൻ പറ്റുന്ന ഒരു ചെറിയ എളുപ്പം വഴി പറയാം നമുക്ക്. ഈ വിൻഡ്ഷീൽഡ് ഗ്ലാസിലും റിയർ ഗ്ലാസിലും, രണ്ട് ഗ്ലാസിലും ഇവിടെ താഴെ നോക്കുന്ന സമയത്ത് ഇയർ ഓഫ് മാനുഫാക്ചറിങ് ഉണ്ടാവും. 03, 04, 05 എന്നുള്ളത് അവിടെ താഴെ ചെറുതായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. സേ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 2003 വണ്ടി നമ്മൾ പോയി നോക്കുകയാണ്, കസ്റ്റമർ ഡയറക്റ്റ് പോയി മേടിക്കുന്ന സമയത്ത് പോയി നോക്കുകയാണ്, കാര്യങ്ങളെല്ലാം ശരി, വണ്ടിയെല്ലാം ഇതായിട്ടുണ്ട്. ബട്ട് ഗ്ലാസ്സിൽ നോക്കുന്ന സമയത്ത് 2005 ഇട്ടിരിക്കുന്നത് വെച്ചാൽ 100% ഉറപ്പാണ് ഗ്ലാസ് മാറിയിട്ടുള്ളത്. അപ്പം നമുക്കത് കസ്റ്റമറടുത്ത് ചോദിക്കാൻ പറ്റും. അതിൻ്റെ അത് ബാച്ച് നമ്പർ എന്ന് പറയും, ഒരേ ബാച്ചായിരിക്കും. ഒരു വണ്ടിക്ക് വരുന്നത് തീർച്ചയായിട്ടും വേറെ വേറെ മാനുഫാക്ചർഡ് ഇയറിലുള്ള ഗ്ലാസസ് ഉണ്ടാവില്ല. അപ്പോൾ വണ്ടി നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ബോഡി കണ്ടീഷൻ എല്ലാം ഓക്കെ, റീപ്ലേസ്മെൻറ്റ്സ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് ഏതെങ്കിലും അബ്നോർമൽ നോയ്സ്, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നോർമൽ നോയ്സ് അല്ലാതെ വേറെ എന്തെങ്കിലും അഡീഷണലായിട്ട് വരേണ്ടതെന്നുള്ളത് നമുക്ക് ബോണറ്റൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കുക. പിന്നെ എ സി ഫംഗ്ഷനിങ്, എ സി ഉള്ള വണ്ടിയാണെങ്കിൽ എ സി ഇട്ട് നോക്കണം. എ സി കൂളിങ് എങ്ങനെയുണ്ട്, കൂളിങ് അത് എ സി ഇടുന്ന സമയത്ത് വേറെ നോയ്സ് എന്തെങ്കിലും ഉണ്ടോ, കംപ്രസർ വർക്ക് ചെയ്യണ്ടോ. അപ്പോൾ പിന്നെ ആക്സലേഷൻ കൊടുക്കുന്ന സമയത്ത്, ജനറൽ ഇതിൽ വന്നിട്ട് ആക്സലേഷൻ കൊടുക്കുന്ന സമയത്ത് വേറെ എന്തെങ്കിലും നോയ്സ് വരണ്ടോ എന്നുള്ളത്, ഐഡ്ലിങ് കണ്ടീഷൻ, അതായത് വണ്ടി ഓടിച്ച് നോക്കാതെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കേണ്ട ജനറലായിട്ടുള്ളത്. അപ്പോൾ നോക്ക് നെക്സ്റ്റ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് നമ്മൾ നോക്കേണ്ടത് എഞ്ചിൻ്റെ ഓയിൽ കണ്ടീഷൻ. ഡിപ്സ്റ്റിക്ക് നമുക്ക് ഏത് ആർക്കും നോക്കിയാലും ജസ്റ്റ് അറിയാൻ പറ്റും. ഓയിൽ കറുത്ത് ഇതായിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓയിൽ വണ്ടി ഒരു ഓയിലിൻ്റെ കളർ നോക്കിയാലും മോറോലെസ് റെഡ് കളറിലായിരിക്കണം ഓയിൽ, മാറിയ ഓയിലാണെങ്കിൽ. അപ്പോൾ ഇത് നോക്കിയിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഐഡിൽ കണ്ടീഷനിൽ വേറെ കുഴപ്പങ്ങളൊന്നും കാണില്ല എന്ന് പറയുകയാണെങ്കിൽ ഒരു ചെറിയ ടെസ്റ്റ് ഡ്രൈവ് നമുക്ക് നടത്താം. ടെസ്റ്റ് ഡ്രൈവ് ഓടിക്കുന്ന സമയത്ത് വന്നിട്ട് നമുക്ക് വണ്ടീനെ അതായിട്ടുള്ള വേറെ പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റുള്ളൂ. അതായത് ഇപ്പോൾ സസ്പെൻഷൻ നോയ്സ്, സ്റ്റിയറിംഗ് അടിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ പവർ സ്റ്റിയറിംഗുള്ള വണ്ടിയാണെങ്കിൽ പവർ സ്റ്റിയറിംഗിൻ്റെ ഓപ്പറേഷൻസ്, ബ്രേക്സ്, ക്ലച്ച്, ഗിയർ ഇടുന്ന സമയത്ത് ഗിയറിൽ ക്ലച്ച് പ്രോപ്പറാണെങ്കിൽ മാത്രമേ ഗിയർ ഇടുന്ന സമയത്ത് നമുക്ക് നോയ്സ് ഒന്നും ഇല്ലാതെ ഇരിക്കുന്നുണ്ടോ. ഇത് അപ്പോൾ നമുക്കൊരു ചെറിയ ടെസ്റ്റ് ഡ്രൈവ്, ഒരു 1 കിലോമീറ്റർ അല്ലെങ്കിൽ 2 കിലോമീറ്റർ കഴിയുന്നതും വന്നിട്ട് ഹൈവേ അല്ല പ്ലെയിൻ റോഡ് കൂടി ഓടിക്കുന്നതിനെക്കാട്ടിലും നോർമൽ കട്ട് റോഡ്സിൽ ഓടിക്കുമ്പോൾ വണ്ടിനെ കുറിച്ചിട്ടുള്ള ഒരു കറക്റ്റ് പിക്ചർ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പെട്രോൾ എഞ്ചിൻസ്, ആക്സലേഷൻ കൊടുക്കുന്ന സമയത്ത് വൈറ്റ് സ്മോക്ക്, വെള്ള കളറിലുള്ള പുക, സൈലൻസർ കൂടി എക്സോസ്റ്റ് കൂടി വരികയാണെന്ന് പറയുകയാണെങ്കിൽ എഞ്ചിനിൽ തീർച്ചയായിട്ടും എന്തോ പ്രോബ്ലം ഉണ്ട്. അതായത് എഞ്ചിൻ വന്നിട്ട് കണ്ടീഷൻ വീക്കാണ്,
അതായത് എഞ്ചിൻ ഓയിൽ വന്നിട്ട് നോർമലി ഇതിൽ കത്താൻ പാടില്ല. എഞ്ചിൻ ഓയിൽ വന്നിട്ട് ഇറ്റ് ഇസ് ഓൺലി ഫോർ ലൂബ്രിക്കേഷൻ. അപ്പോൾ ലൂബ്രിക്കേഷന് വരുന്ന ഓയിൽ പെട്രോളിൻ്റെ കൂടെ കത്തി മിക്സായിട്ട് കത്തിയിട്ട് വരുന്ന സമയത്താണ് ഈ വൈറ്റ് സ്മോക്ക് വരുന്നത്. അപ്പോൾ ഈ വൈറ്റ് സ്മോക്ക് വരികയാണെന്ന് പറഞ്ഞാൽ എഞ്ചിൻ വന്നിട്ട് ഓവറോൾ ചെയ്യേണ്ട കണ്ടീഷനായിരിക്കും. വണ്ടി നമ്മൾ മോഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗിയർ ഇട്ട് ഒരു സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് ഗിയർ മാറ്റിയിട്ട് ആക്സലേഷൻ കൊടുക്കുന്ന സമയത്ത് എഞ്ചിൻ വന്നിട്ട് റേസ് ആവും. എഞ്ചിൻ വന്നിട്ട് നമ്മൾ ആക്സലേഷൻ കൊടുക്കുന്ന അനുസരിച്ച് അതിൻ്റെ സ്പീഡ് കൂടും, പക്ഷേ വണ്ടിയുടെ സ്പീഡ് പോവില്ല. വണ്ടി അതിൻ്റെ ആ എഞ്ചിൻ റേസ് ആവുന്ന അനുസരിച്ച് വണ്ടി മൂവ് ആവില്ല. അത് ക്ലിയർ ഇൻഡിക്കേഷനാണ് ക്ലച്ച് പ്ലേറ്റ് വോൺ ഔട്ട്. അപ്പോൾ ക്ലച്ച് റീപ്ലേസ് ചെയ്യേണ്ട കണ്ടീഷനാണ്. എന്തെന്നെ അറിയപ്പെടുന്ന ഒരു വണ്ടിയാണെങ്കിലും നമുക്കത് മെയിനായിട്ട് ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കണം. ചിലപ്പോൾ സർവീസ് റെക്കോർഡൊക്കെ പക്കയായിരിക്കും, എന്നാലും വന്നിട്ട് അവർ പറയും കിലോമീറ്റർ കുറച്ചേ ഓടിയിട്ടുള്ളൂ, നമുക്ക് അറിയാൻ പറ്റില്ല. ചില ഓടിക്കുന്നവർ ക്ലച്ച് എപ്പോഴും ക്ലച്ചിൻ്റെ മുകളിൽ കാല് വെച്ച് ഓടിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കിലോമീറ്റർ കുറച്ചേ ഓടിയിട്ടുള്ളൂ, വണ്ടി ഓടിച്ച് നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ക്ലച്ചിന് പണി വരാനുള്ള സാധ്യതയുണ്ട്. മെക്കാനിക്കൽ ആസ്പെക്റ്റിൻ്റെ കൂടെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട വേറൊരു മെയിനായിട്ടുള്ള ഒരു ഐറ്റം അതിൻ്റെ ടയറിൻ്റെ കണ്ടീഷനാണ്. അപ്പോൾ വണ്ടി ഓടിയിരിക്കുന്നതും ഇപ്പോൾ നമ്മൾ വണ്ടി മേടിക്കാൻ പോകുന്ന വണ്ടി ഒരു 30,000 കിലോമീറ്റേഴ്സ് ഓടിയിരുന്നു എന്ന് പറഞ്ഞാൽ ആ ടയറിൻ്റെ കണ്ടീഷൻ നോക്കുക. ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം അറിയാം. പിന്നെ ഇതിലും വന്നിട്ട് വേറൊരു ആസ്പെക്റ്റുള്ളത് വെച്ചാൽ ടയറിൻ്റെ മാനുഫാക്ചർഡ് ഇയർ ഉണ്ടാവും. ചിലപ്പോൾ 20,000 കിലോമീറ്റർ അല്ലെങ്കിൽ വണ്ടി കാണിക്കുന്നുണ്ടാവും, ടയറ് പുത്തൻ ടയർ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ കിലോമീറ്റേഴ്സ് ജെന്യൂൻ ആണെന്നുള്ളത് അറിയാൻ ഇതും ഒരു ജസ്റ്റ് ക്രോസ് ചെക്കിങ് ഇതാണുള്ളത്. പിന്നെ മെയിനായിട്ട് വരുന്നത് വണ്ടിയുടെ ഡോക്യുമെൻറ്റ്സ്. ഡോക്യുമെൻസിൽ വരുന്ന സമയത്ത് ഫസ്റ്റ് RC ബുക്ക്, അതായത് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയും. ഇപ്പോൾ RC ബുക്കിൽ വന്നിട്ട് എഞ്ചിൻ നമ്പർ, ചേസിസ് നമ്പർ, ഇയർ ഓഫ് മാനുഫാക്ചർ, കളർ, വണ്ടിയുടെ കളർ എന്താണെന്നുള്ളത് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. ഇൻ കേസ് ഇപ്പോൾ വണ്ടി കംപ്ലീറ്റ് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് RC ബുക്കിന് നോക്കിയാൽ അറിയാൻ പറ്റും. ചിലപ്പോൾ വണ്ടി കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റില്ല വണ്ടി റീപെയിൻറ്റ് ചെയ്താണോ എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇപ്പോൾ ഓണറിൻ്റെ ഡീറ്റെയിൽസ്, അഡ്രസ്സ്, കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ ലൈഫ് ടാക്സ് ഉള്ള വണ്ടിയാണെങ്കിൽ നമുക്ക് അതിൽ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതിന് വന്നിട്ട് ഈ ടാക്സ് ടോക്കൺ എന്ന് പറയും. ടാക്സ് ടോക്കൺ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാൽ ഈ ടാക്സ് ഡിസ്കിന് വന്നിട്ട് ഒരു നമ്പർ ഉണ്ടാവും, ആ നമ്പർ RC ബുക്കിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇതും സെയിം ആണെന്നുള്ളത് അത് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഒരു മെയിൻ ആസ്പെക്റ്റ് വരുന്നത് വണ്ടിക്ക് ഫിനാൻസ് ഉണ്ടോ, ലോൺ എടുത്തിട്ടുള്ള വണ്ടിയാണെങ്കിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ കസ്റ്റമർ പറയുകയാണെങ്കിൽ ഞാൻ ലോണൊക്കെ അടച്ച് തീർത്തു എല്ലാം പറയുകയാണെങ്കിൽ അത് വന്നിട്ട് RC ബുക്കിൽ ക്യാൻസൽ ആയിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽ ചെയ്യുന്നത് RTO ഓഫീസ് വഴിയേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബാങ്കിൽ നിന്ന് അവർ രണ്ട് ഡോക്യുമെൻറ്റ്സ് തരും, ഫോം 35 NOC ഇത് വെച്ചിട്ട് മാത്രമേ നമുക്ക് ആ ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽ ചെയ്യാൻ പറ്റുള്ളൂ. ക്യാൻസൽ ചെയ്ത വണ്ടിയാണെങ്കിൽ RC ബുക്കിൻ്റെ ബാക്ക് സൈഡിൽ ആ നെക്സ്റ്റ് പേജിൽ ഇത് ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽഡ് വിത്ത് എഫക്ട് ഫ്രം ഏത് ഡേറ്റ് മുതലാണ് ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്കതിൽ കണ്ടാൽ അറിയാൻ പറ്റും. അല്ല, ഫിനാൻസ് ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ ഫിനാൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇൻവോയ്സ് കോപ്പി നോക്കിയാൽ നമുക്ക് ക്രോസ് ചെക്ക് ചെയ്യാൻ പറ്റും. ചില വണ്ടികൾക്ക് ഫിനാൻസ് ഉണ്ടാവില്ല, അങ്ങനെ വരുമ്പോൾ നമ്മൾ കുറച്ച് സൂക്ഷിതം മേടിക്കണം. ഇല്ലാത്ത വണ്ടിക്ക് നമ്മൾ ഇൻവോയ്സ് കോപ്പി മേടിക്കുന്നത് നല്ലതാണ്. പിന്നെ വരുന്നത് ഇൻഷുറൻസ് ആണ്. ഇൻഷുറൻസിൽ വന്നിട്ട് രണ്ട് തരം ഇൻഷുറൻസ് ഉണ്ട്. ഒന്ന് വന്നിട്ട് കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് അല്ലെങ്കിൽ പാക്കേജ് ഫുൾ കവർ ഇൻഷുറൻസ് എന്ന് പറയും. അത് ഉള്ള വണ്ടി നോക്കിയിട്ട് എടുക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം വെച്ചാൽ വണ്ടിക്കും യാത്ര ചെയ്യുന്നവർക്കും ഡ്രൈവർക്കും എല്ലാവർക്കും കൂടിയിട്ടുള്ള ഒരു ഇൻഷുറൻസ് ആണ് കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ്, അതായത് ഫുൾ കവർ ഇൻഷുറൻസ് എന്ന് പറയും. അതായത് വണ്ടി മേടിക്കുന്ന സമയത്ത് വേറൊരു മെയിൻ ആസ്പെക്റ്റ് നമ്മൾ നോക്കേണ്ടത് വണ്ടിയുടെ സർവീസ് ഹിസ്റ്ററിയാണ്. സർവീസ് ഹിസ്റ്ററി നമുക്ക് അറിയാൻ പറ്റുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഏത് പുതിയ വണ്ടി മേടിക്കുകയാണെങ്കിൽ കസ്റ്റമർ പുതിയ വണ്ടി മേടിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ വന്നിട്ട് ഓണേഴ്സ് മാനുവൽ ആൻഡ് സർവീസ് ബുക്ക്ലെറ്റ് എന്ന് പറഞ്ഞിട്ട് മാനുഫാക്ചറർ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഓണേഴ്സ് മാനുവലിൽ വന്നിട്ട് സർവീസ് ചെയ്യുന്ന സമയത്ത് എൻട്രി ചെയ്യാനുള്ള ഒരു സർവീസ് ലോക്ക് ഷീറ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കിത് നോക്കിയാൽ അറിയാൻ പറ്റും ഏത് കിലോമീറ്റേഴ്സ് പ്രോപ്പറായിട്ട് കസ്റ്റമേഴ്സ് ആ പീരിയോഡിക് സർവീസ് മാനുഫാക്ചറർ പറഞ്ഞപ്പോൾ 5,000 കിലോമീറ്റർ കൂടുമ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്യണം, ഓയിൽ ഫിൽറ്റേഴ്സ്, എയർ ഫിൽറ്റർ ഇതൊക്കെ ക്ലീൻ ചെയ്യണം, സർവീസ് ചെയ്യണം എന്നുള്ളത് മാനുഫാക്ചർ റെക്കമെൻഡേഷൻ അനുസരിച്ച് കസ്റ്റമർ സർവീസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ഈ സർവീസ് റെക്കോർഡ് മെയിൻ്റനൻസ് റെക്കോർഡ് നോക്കിയാൽ അറിയാൻ പറ്റും. ഈ സർവീസ് റെക്കോർഡും വണ്ടിയിലുള്ള കിലോമീറ്ററും മോർ ഓർ ലെസ് സെയിം ആയിരിക്കണം. അതായത് ചിലപ്പോൾ സർവീസ് ചെയ്തിട്ട് 5,000 കിലോമീറ്റർ ആവുന്ന സമയത്തായിരിക്കും നമ്മൾ പോയി വണ്ടി നോക്കുന്നത്. എന്തായാലും വലിയ വ്യത്യാസം ഉണ്ടാവില്ല. അതായത് വണ്ടിയുടെ കിലോമീറ്റർ ഓട്ടം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഈ അതും കൂടി നമുക്ക് ഇത് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ 3 മാസം അല്ലെങ്കിൽ 6 മാസത്തിൻ്റെ ഇടയ്ക്ക് കസ്റ്റമർ ആവറേജ് എത്ര കിലോമീറ്റർ ഓടിയിരിക്കുന്നത്, അപ്പോൾ ഈ 2 വർഷം പഴക്കമുള്ള വണ്ടിക്ക് ഇപ്പോഴുള്ള കിലോമീറ്റർ ജെന്യൂൻ ആണെന്നുള്ളത് ഇതും നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഈ പറയുന്ന ഈ ഡോക്യുമെൻ്റ്സ് എല്ലാം പക്കയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആ വണ്ടി മേടിക്കാൻ പറ്റും.